എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് പണി വരുന്നവന്മാർക്ക് എങ്ങനെയെങ്കിലും ഒരു മറുപണി കൊടുക്കണേ എന്റെ ഗുരുവായൂരപ്പ. അവന്മാരൊക്കെ പോയാ എല്ലാത്തിനും ഞാൻ ചോര തുപ്പിച്ചാലേ. അച്ഛമ്മക്ക് ആഗ്രഹം പറഞ്ഞൂടെ? അച്ഛമ്മയുടെ ആഗ്രഹം എന്താ പറ. എന്താഗ്രഹം ഉണ്ടെങ്കിലും ഇന്ന് നിർത്തരും. ഓത്ത് നോക്കി കള്ളം പറയുന്നു. ഭയങ്കര സീനാണ്. അതുകൊണ്ട് എന്നെ പിടിച്ച മൂക്കി കയറ്റി കളയോ? എന്റെ അച്ഛൻ അന്നേരെ പറഞ്ഞു എന്നോട് തെക്കുന്ന് കല്യാണം കഴിക്കണ്ടെന്ന്. ഞാനൊന്നും പറയുന്നില്ല കള്ളഭൂഷണെ പറ്റി. വർത്തമാനം പറയാൻ അറിയാൻ വയ്യാത്തവൻ വന്ന് കയറിയ മഹാലക്ഷ്മിന്റെ നീലപ്പുറത്താക്കണേ. പൊട്ടിടാത്തെന്ത് സാറാ, ഇതൊന്നും സമയമില്ല. സാറ് പറഞ്ഞ അവസാനത്തെ ദിവസം ഇന്നാണ്. ഇന്നലെ പൊട്ടിട്ടല്ലോ. അമ്മ ഉത്തരപത്രം ഒന്ന് പോണോ? അമ്മയല്ലേ? അല്ല, അമ്മ എപ്പോ വരും? അപ്പൊ